Yeah, I've been asked to speak a few words about teachers and one teacher whom I would like to talk a lot. You people have to understand one thing. I have had this unique opportunity of not only being a part of this particular family, I was also a colleague to these teachers. After my MSc, I joined Fatima as a guest lecturer for 1 year. So, again, I have this unique experience of being a teacher and a student in the same college. Okay, and I really relish those memories. I savor each and every moment of that. Speaking about teachers, one teacher whom I can never forget, and I'm basically here to speak about that particular teacher, is Philomena. The way she taught organic chemistry was what I had in my mind. But fate and destiny and other things. Okay, so what happened basically is that
After I left Fatima College a few years down the line, Philomena Nietzsche has two sons. Her first son got married to my cousin, and we became relatives. And years later, her second son got married, and in a few months' time, I married the second daughter-in-law's first cousin. So I'm related to her in both ways. Both her sons are my relations. In fact, one is a brother-in-law and the other is a co-sister. A co-brother, sorry. So I had this unique opportunity of interacting with Philomena ma'am over the years. We used to meet at many places for weddings in our families, other places. In fact, most people do not know, I got married to my current wife because of Philomena ma'am. Honestly, she was a broker. In Malayalam you say broker. She was responsible for my wedding. Because, see, my wife is from Karnataka. So they did not have any relatives here in Kerala. So I'm just narrating my own personal experience. Philomena Nietzsche's son is the one who got married first. So when my marriage proposal came, my wife's people being in Karnataka did not have anyone here in Kollam to inquire about this particular boy. Okay, so they actually called up Philomena ma'am and asked, who is this baby? Do you know him? And Philomena ma'am had only one word. She said, I will take personal guarantee for this boy. when they called me up and told her about her death, I could not come because it happened actually in Chennai, and they wanted to bring the. Am I right? That's what I was told. Okay, yeah. And they wanted to have the funeral fast, so personally I couldn't come. But very fortunate to have had a teacher like that. Her style influenced me a lot. Later on when I became a teacher. And whenever I go to teach organic chemistry, I always used to think how Philomena teacher taught us the structure of benzene. How she taught us that is we do hybridization and other things. And I, in my personal life, tried to imitate her a lot. And let me tell you, I've been very, very successful, okay, because she has been such a blessed and a great teacher. So as we sit over here enjoying our lunch, enjoying the togetherness, I just wish that God grant us eternal peace. And I always pray that the paisam which I offered her last is actually our gift to her. And let her memories be always a blessing for us. Thank you. I'm going to stay back. കൊല്ലത്തൊരു കോളേജ് എന്ന് വെച്ചാൽ എനിക്ക് ഫാത്തിമ കോളേജ് അറിയത്തുള്ളായിരുന്നു. കാരണം അതെൻ്റെ അച്ഛൻ്റെ കോളേജ്. എൻ്റെ അച്ഛൻ അവിടെ പഠിച്ചത്. അപ്പൊ അച്ഛനോട് ഫോം സ്റ്റുഡൻസിലേക്കൊക്കെ ഞാൻ എപ്പോഴും ഉടക്കുന്നു. അപ്പൊ എൻ്റെ സ്വപ്നമായിരുന്നു കോളേജിൽ പഠിക്കുന്നത്. നിറച്ച് കോഡിഫറസ് മറ്റു വീണ നേരെ നേരെ അത് നിൽക്കുന്ന കോളേജ്. അപ്പം ഞാൻ പ്രീ ഡിഗ്രി ആയപ്പോഴത്തേക്ക് എനിക്ക് അവിടെ നിന്ന് ഓഫ്കോഴ്സ് എനിക്ക് 23 മാർക്കായിരുന്നു 50 പട്ടോളജിക്ക്. മൊത്തത്തിൽ വലിയ കുഴപ്പമില്ലാത്ത മാർക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഡിസ്റ്റിങ്ഷൻ ഒരു 6 മാർക്ക് കുറവുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഫാത്തിമ കോളേജിൽ 4 ഗ്രൂപ്പ് വന്നു. അപ്പം അച്ഛനെയും കൊണ്ട് അവിടെ പോയി. ചെല്ലുമ്പോൾ ഈ സാറൊക്കെ കാണുമായിരിക്കും ചിലപ്പോൾ ആ കൂട്ടത്തിൽ. പിന്നെ നിങ്ങളെന്തൊക്കെ ഈ കൊച്ചിനെ ഇവിടെ കൊണ്ടുവന്ന് പഠിപ്പിക്കുന്നു, ഇവിടെ എന്നും സമരമാണ്. അപ്പം എനിക്ക് എസ് എൻ കോളേജിൽ നിന്ന് വന്നിട്ടുണ്ട്, വിമൻസ് കോളേജിൽ നിന്ന്. അവിടെ കൊണ്ടുപോയി പഠിപ്പിച്ചായിരുന്നു, ഇവിടെ പഠിപ്പിക്കരുത്. അപ്പൊ എന്റെ സ്വപ്നമൊക്കെ ഈ ഫ്രണ്ട്സ് എന്ന് പറയുന്ന ഈ സാറുമാരെല്ലാം തല്ലി കുളിച്ചു. അങ്ങനെ ഞാൻ നേരെ വിമൻസ് കോളേജിൽ പോയി ചേർന്നു. ഇനി ഈ വിമൻസ് കോളേജ് എന്ന് പറയുന്ന സാധനം ഏതായാലും എന്റെ സങ്കല്പത്തിൽ എന്നറിയാം, അപ്പുറത്തെ റെയിൽവേ ക്രോസിന് ഇപ്പുറം മെൻസ് കോളേജ്. ഇതിന്റെ ഇടയിൽ ഒരു മേറുമാറക്കട പോലെ ഒരു ചെറിയ കോളേജ് ഉണ്ടെന്ന് ഞാൻ കണ്ടിട്ടേ ഇല്ല. അപ്പം ഇച്ചിരി അന്നൊക്കെ ഇച്ചിരി എഴുതുന്ന സൂക്കേട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാന് ഭയങ്കരമായി ഡിപ്രസ്ഡ് ആയി പോയി കോളേജ് കണ്ടപ്പോഴത്തേക്ക് ഇങ്ങനെയൊരു കോളേജ്, പിന്നെ നമുക്ക് വിധി എല്ലാം എന്ന് പറയാം. അപ്പൊ ഞാൻ അവിടെ പഠിച്ചു, ഭയങ്കര സങ്കടമായി. ഞാൻ ഒരു കഥയൊക്കെ എഴുതി കോണിപ്രസ് മരങ്ങളെ കുറിച്ചും അച്ഛൻ്റെ കൂടെ മാത്രം ഞാൻ കണ്ടിട്ടുള്ള ആ കോളേജിനെ കുറിച്ചും ഒക്കെ. അത് കഴിഞ്ഞ് ഡിഗ്രി ആയപ്പോ ഓഫ്കോഴ്സ് എനിക്ക് ആ കോളേജ്
കെമിസ്ട്രിയിൽ കിട്ടി. കെമിസ്ട്രി എനിക്ക് പണ്ടും ഇഷ്ടമായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മളൊരു സബ്ജക്ട് ഇഷ്ടപ്പെടുന്നത് നമ്മളെ പഠിപ്പിക്കുന്ന ടീച്ചർമാർ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങൾക്ക് കെമിസ്ട്രിയാണ് ഇഷ്ടമെങ്കിൽ നിങ്ങളെ അതിൻ്റെ ബേസിക്സ് പഠിപ്പിച്ച ആളുകളുടെ ഗുണം കൊണ്ടാണ്. ഇവിടെ ഒത്തിരിയും പ്രൊഫഷനിൽ ജോലി ചെയ്യുന്ന ആളുകൾ കാണുമായിരിക്കും, പക്ഷെ അത് നോബ്ലസ് പ്രൊഫഷൻ ടീച്ചേഴ്സാണ്. പക്ഷേ യു ഷുഡ് ബി എ റെസ്പോൺസിബിൾ ടീച്ചർ. അത്രയും ഒരു സിൻസിയറിറ്റിയും ഡെഡിക്കേഷനും ആവശ്യമുള്ള വേറൊരു പ്രൊഫഷൻ വേറെ ഇല്ല. കാരണം നിങ്ങൾ സാധാരണ നമ്മളെല്ലാം രണ്ട് പിള്ളേരെ വളർത്തുമായിരിക്കും കൂടിപ്പോയാൽ, പക്ഷെ ഒരു ജനറേഷനെ ഫ്രെയിം ചെയ്യുന്നത് വാർത്തെടുക്കുന്നത് അധ്യാപകരാണ്. അവരുടെ ഉത്തരവാദിത്വം വളരെ വലുതാണ്. അപ്പം നിങ്ങൾ ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ യു ഷുഡ് ബി സിൻസിയർ ടു യുവർ ജോബ്, അതർവൈസ് യു പ്ലീസ് ഡോണ്ട് ഡു ഇറ്റ്. അതാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ കോളേജിൽ വന്നു കെമിസ്ട്രി. കെമിസ്ട്രി എനിക്ക് ഇഷ്ടമുള്ള സബ്ജക്ട്. ഈ പറഞ്ഞ പോലെ ഒരു നിറച്ച് പെമ്പിള്ളാരുടെ ഇടയിൽ ഒരു ഉരിയ ചെറുക്കന്മാര്, പക്ഷെ സത്യം പറയുന്നുള്ള ഒരു നല്ല പിള്ളേരായിരുന്നു. ഒരു നോക്കുകൊണ്ടോ ഒരു വാക്കുകൊണ്ടോ പോലും മോശമായി ഒരിക്കലും പെരുമാറിയിട്ടില്ലാത്ത വളരെ നല്ല കൂട്ടുകാരായിരുന്നു. പിന്നെ ആകെ ഒരു പയ്യനുള്ളത് ഞങ്ങളോട് മോശമായിട്ട് പെരുമാറത്തില്ല, അല്ലല്ല അത് സോറി കോൺട്രാക്ടിലേക്ക് നോക്കി പേരൊന്നും ഞാൻ പറയത്തില്ല ആരാണ്. എനിക്ക് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അറിഞ്ഞു. ഞാൻ ഒന്നും കൂടെ പറഞ്ഞോട്ടെ പോലീസ് സാറ്, രാവിലെ ഞാനൊന്ന് പറഞ്ഞതാണ്. സാറ് ക്ലാസ് എടുക്കുകയാണ്, ഞങ്ങളെല്ലാവരും ക്ലാസ് പഠിപ്പിക്കുകയാണ്. അഫ്കോഴ്സ് സാറ് പറയുന്ന പോലെ തന്നെ സാറിൻ്റെ ക്ലാസ്സുകളിൽ എപ്പോഴും റിലേഷൻഷിപ്പ് ഭയങ്കരമായിട്ട് പറയും. അന്ന് സാറ് പറഞ്ഞ എക്സാമ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ബന്ധുക്കൾ അടുത്തടുത്ത് താമസിച്ചാൽ എപ്പോഴും വഴക്കെടുക്കും. അപ്പോൾ വല്ലപ്പോഴും ഇങ്ങനെ അമേരിക്കയിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ വരുമ്പം ഭയങ്കര സ്ട്രോങ് ആയിരിക്കും റിലേഷൻസ്, പലപ്പോഴും കാണുന്നതായിരിക്കുള്ളൂ. അതിന് സാർ ഇങ്ങനെ എക്സാമ്പിൾസ് എന്ന് വെച്ചാൽ കോവാലും ബോണ്ടും ഇതും അതും ഇതും എല്ലാം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ സാർ ഇങ്ങനെ ക്ലാസ് എടുത്തോണ്ടിരിക്കുകയാണ്. അതിനിടയിൽ സാറ് പറയുകയാണ്, അപ്പം നമുക്കൊന്ന് ഇച്ചിരി കഴിയുമ്പോൾ കത്തുന്ന സാർ എന്തു ഈ പറയുന്നത്, ഇന്നും റിലേഷനും ഇല്ല. അത് സാർ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ബോഡി എഴുതുന്നു ചോക്കൊക്കെ കൊണ്ട് സാറ് പറഞ്ഞു, ഐ നോ ബട്ടർഫ്ലൈസ് ആർ ഫ്ലട്ടറിങ് ഇൻ ദ എയർ. But Mr. Benny Michael, you look at me, I am handsome. Benny, sorry Benny. ഇതൊക്കെ ഒരു തമാശയായിട്ട് മാത്രമേ എടുക്കാവൂ. അതൊരു അബദ്ധം എന്തുകൊണ്ട് ഇവർ അറിഞ്ഞോണ്ട് ചെയ്തു എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അതും അതും കൂടെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ ചിലപ്പോ അതേപോലെ എങ്ങനെ സ്പിരിറ്റിൽ എടുക്കും എനിക്ക് അറിയത്തില്ല. നമ്മള് നമ്മുടെ പിന്നെ ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാലും ടീച്ചേഴ്സ് പ്ലീസ് ഡോണ്ട് കെയർ. എപ്പോഴും നല്ല രസമായിരുന്നു. ഇപ്പം പ്രത്യേകിച്ച് ഗാലറിയിൽ ഒഫ്കോഴ്സ് നമ്മൾ ഫിലോമന മാമിനെയും, അവിടെ ഫിലോമന മാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പേടിച്ചുകൊണ്ടായിരിക്കുന്നു. ബാക്കി ടീച്ചേഴ്സായിട്ട് കൂട്ടായാലും ടീച്ചേഴ്സ് ഭയങ്കര ഗാംഭീര്യത്തിലാണ് പഠിപ്പിക്കുന്നത്. ആ ഒരു കെമയിലൊക്കെ നിന്ന് വട്ടിലേലി മിസ്സർ, അതേപോലെ തന്നെ സെലിബ്രി ടീച്ചർ, സെലിബ്രി ടീച്ചറിൻ്റെ മോൻ എൻ്റെ കൂടെ തന്നെ പഠിച്ചതാണ് ജോമോൻ, ഒരു ക്ലാസ്സിലായിരുന്നു. പിന്നെ എപ്പോഴും പാൻറിങ്ങിൻ്റെ മേലോട്ട് വലിച്ചു വലിച്ചിരുന്ന ഹൈസൻസ് ആണ് പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മള് ഇതൊക്കെ ചെയ്യും. പിന്നെ ആന്റണി സാർ ഉണ്ടായിരുന്നു ഇംഗ്ലീഷില്. എന്റെ അച്ഛനെ പഠിപ്പിച്ചാണ് ആന്റണി സാർ. അപ്പൊ എന്നോട് പറയും, തന്നെ ഞാൻ പഠിപ്പിച്ചു, തന്റെ മോളെ ഞാൻ പഠിപ്പിച്ചു, ഇനി അടുത്ത ജനറേഷനെ ഞാൻ പഠിപ്പിക്കും എന്ന് സാറ് പറയുന്നത്. പിന്നെ നല്ല രസമായിരുന്നു ഗണപതി. നമ്മളൊന്ന് മുഖം ഇനി സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് ഗണപതി സാർ രചനയാണ്, മോളെ രചന ഇല്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് പറയാം, ഉണ്ടായിരുന്നെങ്കിൽ ഇനി ഇപ്പോഴും മുഖം നിർപ്പിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുവിടാം. സൂക്ഷിച്ചു നോക്കിയാൽ മുഖം നിർപ്പിക്കും, ഇങ്ങനാക്കിയാൽ മുഖം നിർപ്പിക്കും, ചിരിച്ചാൽ മുഖം നിർപ്പിക്കും. പക്ഷെ നമ്മളോട് നടക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഓ നോട്ട് ചെയ്യാം, ഇപ്പൊ മാറിക്കാണെങ്കിൽ ടീച്ചറെ മെച്ചൂർഡായി മക്കളൊക്കെ ആണെങ്കിൽ. പിന്നെ ഓരോ അസോസിയേഷൻ, പിന്നെ എന്താ പറയുന്നത്, അത്തപ്പൂക്കളം, പിന്നെ എക്സ്കർഷൻസ് രസമായിരുന്നു. പിന്നെ സി വി ആൻഡ് ടീച്ചർ മാത്സ് പഠിപ്പിക്കുന്നു. ടീച്ചറിനൊരു കുഴപ്പമുണ്ട്, ജെൻസിനെ സഹിയോട്ട് നോക്കത്തില്ല, ഇങ്ങനെ നോക്കി ഇങ്ങനെ പഠിപ്പിക്കത്തോട്. ഗേൾസിനെ മാത്രം ഈ പിള്ളേരുടെ പണി എന്ന് വെച്ചാൽ നമുക്ക് ദേഷ്യം തോന്നും. ഒരു ക്ലാസ്സിലാണോ ഇരിക്കുന്നത്? അടുത്ത വെഞ്ചിന് ചാടി അടുത്തത് ചെയ്യാം, അതിന് ചാടി അടുത്തത് ചെയ്യാം. അടൂരാൻ അടൂരാനിലായിരുന്നു വിളിക്കുന്നത്. എന്തിനു പേരും തമാശ പറയാൻ സിമൂണുള്ളൊരു ടൈപ്പ് വല്ലാത്തായിരുന്നു. നമ്മൾ എക്സ്കർഷന് പോയപ്പോഴത്തേക്കാണെങ്കിൽ മെഹത്താ ട്രാവൽസ് എന്ന് പറയാം, MEHT. എടാ മേത്ത നിന്റെ വണ്ടി ആടാക്കുന്നു ഇത്യാദികളായ ഓരോ രസമായിരുന്നു സത്യത്തിൽ ഇപ്പൊ ആലോചിക്കും. പിന്നെ 9:30 ആയിരുന്നു നമ്മുടെ ഡിക്കൂനെ ഡിസൺ. പിന്നെ ടീച്ചറെ വേറെ
പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ ഓരോ എന്തോ പ്രസിപ്പിറ്റേറ്ററുകളൊക്കെ ഉണ്ടാക്കി അതും ഇതും ഒക്കെ മിക്സ് ചെയ്യുമ്പോൾ ഇവന്മാരുടെ പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ സ്ഥാനത്തിന് എന്തോ പറയുന്നത് കോണിക്കൽ ഫ്ലാസ്ക് തുടച്ചു ബീക്കർ ബീക്കറിൽ കാപ്പി ഇടുവായിരുന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് ഓർമ്മിക്കാനുണ്ട് എന്നോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഓർക്കുന്നോർക്കുന്ന കാര്യങ്ങൾ പറയാം. പിന്നെ നമ്മുടെ പ്രാസംഗികയായ റോഷൻ, നമ്മുടെ ഗാനഗോകുലങ്ങളുണ്ട്, രജിൻ അവര്, പിന്നെ ഒരു ടീച്ചറുണ്ട് ഇവിടെ സൗകര്യത്തിന് ഇവിടെ ഉണ്ടായ പോലെ മക്കളോട് വേണം. 45-year-old ഉമ്മൻ എന്ന് പറയും, ചിലപ്പോൾ അത് സൗകര്യം മാറ്റി എന്നാണ്. അപ്പൊ ഈ പിള്ളേർ എന്നോട് പറയും, എന്തു അമ്മ 45-year-old ഓൾഡ് ഉമ്മൺ എന്ന് പറയും, പക്ഷെ ഇന്ന് എനിക്ക് പഴയ 21-ഓ 19-ഓ 20-ഓ ഒക്കെ ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നെന്താണ് ഇനി പറഞ്ഞു എന്താണ് പറയാനുള്ളത്? ആരെങ്കിലും ഒക്കെ ഓർമ്മിപ്പിക്കുവാണെങ്കിൽ ഞാൻ ഇനിയും പറയാം. ആ ഹസീനയുടെ ഹസീന ചിരിച്ചോണ്ടിരിക്കുക. ഹസീന വാതിലിലോട്ട് ഇങ്ങോട്ട് നടന്നു വരുമ്പോണ്ടല്ലോ, ഹസീന ഇടപ്പള്ളിക്കോട്ടയിൽ നിന്ന് വരുമ്പോൾ ചിലപ്പോൾ ചിറ്റ ലേറ്റാ ടൈമാണ്, ഹസീന ഇങ്ങനെ ക്ലാസ്സിലോട്ട് കയറുമ്പോൾ ഈ അപ്പുറത്തെ സൈഡിൽ നിന്ന് ചുരുക്കം ചില ആളുകൾ ഇരിക്കുന്ന സൈഡിൽ നിന്ന് ഒരു ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വിളി, ഹായ് ഹസീന കേട്ടോ. ആ പോണേ, ഇനി എന്തോ പറയാണ്, ഇനി എന്തെങ്കിലും പറയണോ? ലളിത്ര ഇങ്ങനെ ധാരാളമാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഹരി, എഡിസൺ അവരൊക്കെ എന്തോ ഇതിൻ്റെ ഇടയിൽ അവരെയും സജി സംഘടിപ്പിച്ച് വിളിച്ചു. അവർ വന്നതിൽ അവർക്ക് വലിയ താങ്ക്സ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 3 കൊല്ലം അവർ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞങ്ങൾ അതിൻ്റെ അപ്പുറത്ത് എരിക്കിൻ്റെ ഭൂമിക്കുമായിരുന്നു ഞങ്ങളുടെ ആ ഗാലറിയുടെ അവിടെ, അത് പിച്ച് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കളിക്കുമായിരുന്നു. ഇപ്പം ക്ലാസ് ടൈമിലല്ല അല്ലാത്തപ്പം. പിന്നെ ഈ പിള്ളേരെല്ലാം വന്നു അവർക്ക് സ്പെഷ്യൽ താങ്ക്സ് കൊടുക്കണം. കാരണം ഇപ്പം എപ്പോഴും ഇല്ലാത്ത കുത്തി കളിച്ച് മുഖത്തിനി മുന്നോട് നോക്കാത്തൊരു ജനറേഷനാണ് നമ്മുടെ മക്കളുടേത്. എങ്കിലും അവർ ഈ അമ്മമാരുടെയും അച്ഛന്മാരുടെയും ഒക്കെ ഈ റീയൂണിയനിൽ വന്നു എന്നെ പിള്ളേരെ കൊണ്ടുവന്ന് ഇച്ചിരി അബദ്ധമായെന്ന് എനിക്ക് ഫീൽ ചെയ്യാനിരുന്നില്ല. കാരണം അവരെന്നോട് പറഞ്ഞു, എല്ലാവർക്കും ഉണ്ടായിരിക്കാം, നമുക്ക് എന്താണ് ഉണ്ടാക്കുക, ജാക്കിയാലുള്ള സ്വഭാവം തൂത്താ പോവും. തീർച്ചയായിട്ടും ചാമ്പന്റെ ലീവ് കിട്ടാനേ നന്നായെന്ന് എനിക്ക് തോന്നി. അല്ലെങ്കിൽ പിന്നെ ഒരു മൂലയിൽ ബൊമ്മ ചെയ്യുന്ന പോലെ ഇത് നോക്കി ഉണ്ടാകിരുന്നേ. ബട്ട് ഈസ് റിയലി ലവിങ് ഹസ്ബൻഡ്. പറയാതെ വയ്യ, കുഞ്ഞുങ്ങൾ വേണമായിരുന്നു തീർച്ചയായിട്ടും. ഇനി എന്താ വേണ്ടത്? ഇനി വേണമെങ്കിൽ എല്ലാവരും പെർമിറ്റിയാണെങ്കിൽ ഞാനൊരു പണ്ട് ക്ലാസ്സിൽ പഠിച്ച അസോസിയേഷനിൽ ഞാൻ പാടിയ ഒരു കവിതയുടെ രണ്ട് ലൈനും പറയാം. പക്ഷേ ഇനി ദയവായി ക്ഷമിക്കണം, 2nd class സ്റ്റാൻഡേർഡേ ഉള്ളൂ. മതിയല്ലോ, എന്നാ ഞാൻ പോകും. സ്നേഹം പഴപ്പോയില്ലല്ലോ, അതെന്റെ മോളാണ്. എല്ലാ വരികളൊന്നും ഓർമ്മയില്ല, എന്നാലും ഒരു ഒരു മെച്യൂരിറ്റി ഇല്ലാത്തൊരു കവിതയാണ്. കാരണം എൻ്റെ 7th class ഒട്ടാം ക്ലാസ്സിലോ ഞാൻ എഴുതുന്നതാണ്. ഇപ്പൊ ആ പാതകളൊന്നും ഒന്നും ചെയ്യാറില്ല. അത് നമ്മൾ ഈ കൊതുകുകൾ ഉണ്ടാക്കിയാൽ നമുക്ക് ഏറ്റവും പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ പേരിടുന്നതാണ്. നമ്മൾ ഗൂഗിൾ നോക്കും, അവിടെ നോക്കും, ഇവിടെ നോക്കും, മട്ടണം നോക്കും, ഇത് നോക്കും, അവസാനം നമ്മൾ ഇടുന്ന പേര് സിന്ധു ക്ഷമിക്കണം സിന്ധുന്നോ ബിന്ദുന്നോ ആയിരിക്കും എന്ന് പറഞ്ഞ പോലെ കവിതയ്ക്ക് പേരില്ല. കാരണം ബാക്കി എല്ലാ പ്രസവേദനയും നമുക്ക് സഹിക്കാൻ, പേരിടുന്നത് ഇച്ചൂടെ വലിയ വേദനയാണ്. അപ്പം സോറി, അത് ഒരു അനൗചിത്യമാണെങ്കിൽ എന്നമ്മയ്ക്കതു കേട്ടു ദേഷ്യം വന്നിട്ടുണ്ടാകും. ഒന്നും മിണ്ടാതവർ എൻ ചാരത്തിരിക്കുന്നു. ഇതെങ്ങനെ തിന്നും ഹാ കഷ്ടം കേളും കോപിച്ചും ഞാൻ ഇരിക്കവേ അമ്മേ വിശക്കുന്നു. അതെ, ഒരു കൊച്ചു പെൺകുട്ടി എന്നൂണു മേശയ്ക്കരികിലെ ജനലുകളിൽ പിടിച്ചു നിൽക്കുന്നു. രാത്രി തൻ നിറമാണവൾക്ക് കവിളിലെ എല്ലുകൾ ഏറെയേറെയുണ്ടി നിൽപ്പുണ്ട്. ഒരു നരച്ച തുണിയാൽ മുടി ബന്ധിച്ചിരിക്കുന്നു. എണ്ണ കണ്ടിട്ട് കൊല്ലങ്ങളായിട്ടുണ്ടാകും. അമ്മയെ വിശക്കുന്നു. വല്ലതും കഴിച്ചിട്ടിന്നു രണ്ടായി കനിവ് കാട്ടിയിടണേ. ഒരു തവി ചോറ് നൽകണേ. ഒരു തൂശനിലയിൽ ചോറ് വിളമ്പി എന്നമ്മ കറിയൊഴിച്ചില്ല. അതിന് മുൻപേ അവൾ തിന്നാനും തുടങ്ങിയു.
അർത്ഥഗർഭമായെന്നെ നോക്കി എൻ അമ്മ എൻ ശിരസിതാ താണു താണു പോകുന്നു. എത്ര വേഗമാ കൈകൾ ചലിക്കുന്നു, വിശപ്പ് വിശപ്പ് അതിത്ര ക്രൂരമോ. ഒന്ന് ഞെട്ടിയാ ആ ഇലയ്ക്ക് മുൻപിൽ ഇരിപ്പത് എൻ കുഞ്ഞുപെങ്ങളോ, അന്ന് അവൾ മുറിയിൽ ഉറങ്ങുന്നുണ്ടല്ലോ. ഒരു കുമ്പിൽ നന്ദി കണ്ണീരിൽ ചാലിച്ചെന്നമ്മയ്ക്കു നൽകി, പടികടന്നു പോമാ എല്ലിൻ കൂടത്തെ കാണി. വിശന്നിത്തു പുല്ലു തിന്നുന്ന എത്യോപ്യൻ കുട്ടിയെ വിട്ടിപ്പെട്ടിയിൽ കണ്ടത് ഒരു വേളയോർത്തു ഞാൻ. വിശന്നിട്ടു പുല്ലു തിന്നുന്ന എത്യോപ്യൻ കുട്ടിയെ വിട്ടിപ്പെട്ടിയിൽ കണ്ടതൊരു വേളയോർത്തു ഞാൻ. എൻ കരയ്ക്കുന്നിപ്പില്ലാതിരിക്കാം ഉണ്ടായിരിക്കാം, എന്നാൽ എൻ കണ്ണുനീരിപ്പ് ഞാനറിയുന്നു. ഒത്തിരി അനുഭവങ്ങളൊന്നും പങ്കുവെക്കാനായിട്ടില്ല, എങ്കിലും ഒരു വർഷം കൂടെ ഉണ്ടായിരുന്ന ആ സമയത്ത് ഞങ്ങൾ ബോയ്സുമായിട്ട് ഒരു 4 വർഷത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും ഇവിടെ എത്തിയത്. ഞാനൊരു എനിക്ക് തോന്നുന്നു ഈ ഡിസംബർ മാസം 1st week ഞാൻ ഫേസ്ബുക്കിലൂടെ കടന്നുപോയ സമയത്ത് സജിയുടെ ഒരു പോസ്റ്റിംഗ് ഉണ്ട്, റോയൽ കമ്മ്യൂസ് വീണ്ടും റീയൂണിയൻ നടത്തുന്നു. അപ്പോഴേ തന്നെ ഞാൻ സജിക്ക് മെസ്സേജ് ഇട്ടു, സജി എന്നെ വിളിച്ചു, നീ അവിടെ ഉണ്ട്, അപ്പോ എന്നോട് പറഞ്ഞു നീ വരണം, ഞാൻ തീർച്ചയായിട്ടും വരും, ഞാൻ വരാൻ ആഗ്രഹിക്കുന്നു, മറ്റു തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും എത്തും. അപ്പോ കുടുംബസമേതം വരണമെന്ന് പറഞ്ഞു, കുടുംബസമേതം വരാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ 2 ദിവസം മുമ്പ് കുടുംബസമേതം വരാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തു. അങ്ങനെ പറഞ്ഞു ആ ഒരു നമ്മുടെ കലാലയത്തിലേക്ക് തിരിച്ചെന്ന സമയത്ത് അന്ന് പഠിച്ചതിന്റെ ഓർമ്മകളും തീർച്ചയായിട്ടും ഈ എന്താ പറയുക ഓരോ സ്ഥലങ്ങൾ കാണുന്ന സമയത്ത് അവരുടെ ഓർമ്മകളെല്ലാം നമുക്ക് വരുന്നത്. ഇപ്പൊ പഞ്ചാരക്കല്ലും അതുകൊണ്ട് നമ്മുടെ ക്ലാസ് റൂമും എന്റെ ഗാലറിയും കളിച്ച ഗ്രൗണ്ടും, പിന്നെ ഓരോരുത്തരെ കാണുന്ന സമയത്ത് പെട്ടെന്ന് വന്നില്ലെങ്കിലും പതുക്കെ മെമ്മറിയിൽ എടുത്ത് എല്ലാവരും മുഖം അത്യാവശ്യം ഓർമ്മ വന്നു, അതിലൊക്കെ വലിയ സന്തോഷമുണ്ട്. പിന്നെ കൂടുതലായിട്ട് ഓരോരുത്തരെയും സംസാരിക്കാം, അന്ന് സംസാരിച്ചിട്ടില്ലാത്തവരോട് പോലും സംസാരിക്കുവാനും പരിചയപ്പെടുവാനും സ്നേഹം പങ്കുവെക്കാനും ഒക്കെ സാധിച്ചു. അതിന് വലിയൊരു അവസരമായിരുന്നു. അതിന് സജി തന്നെയാണ് ഇതിന്റെ നമുക്ക് എല്ലാവരും പറഞ്ഞ പോലെ സജി തന്നെയാണ് അതിന്റെ ഫുൾ നേതൃത്വം ഏറ്റെടുത്തത്. പിന്നെ വിദ്യാഭാരതി നിന്ന അധ്യാപകര് ടീച്ചർമാരെ കണ്ട സമയത്ത് തീർച്ചയായിട്ടും നമ്മുടെ സ്നേഹത്തോടെയും വളരെ ആദരവോടും ബഹുമാനത്തോടും കൂടെ അവരെ എല്ലാവരും ഓർമ്മ വന്നു. കാരണം നമുക്ക് വിദ്യ വളർന്നു വരുന്നത് 2 ആസ്പെക്റ്റിലാണ്. ഒന്ന് നമുക്ക് ജോലി സംബന്ധമായിട്ടുള്ള ആ ഒരു ലൈൻ ഇപ്പോഴത്തെ കാലത്തിന് അതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എന്താ മറ്റൊരു കാര്യം, ദൈവം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിട്ട് അതിലൊളിപ്പിച്ചു വെച്ചിരിക്കുന്ന വലിയ മഹത്തായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ അതിന്റെ ഈ കോവാലന്റ് ബോണ്ടും ആയണിക് ബോണ്ടും എന്നൊക്കെ പറഞ്ഞതുപോലെ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർമ്മത്തിൽ ദൈവം ഒരുപാട് തരത്തിലുള്ള പ്രവൃത്തികളിലൂടെ അത്ഭുതകരമായ വിസ്മയകരമായ പ്രവൃത്തികളിലൂടെയാണ് ഈ പ്രപഞ്ചത്തെ സമന്വയിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങളിലേക്ക് നമുക്കൊരാളും വിളിച്ചു തരുന്ന ഒരു ആസ്പെക്ടും കൂടെ ഈ വിദ്യാഭ്യാസത്തിന്റെ ഒരു തരത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വിദ്യ അഭ്യസിപ്പിക്കുന്നത് ഒരിക്കലും അവസാനിക്കുന്നില്ല. കാരണം അത് ജോലിക്ക് വേണ്ടിയല്ല, നമ്മെ സൃഷ്ടിച്ച പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സൃഷ്ടികർത്താവിന്റെ പ്രവൃത്തികളുടെ ആ ഒരു സങ്കീർണ പ്രക്രിയയുടെ ഏതെങ്കിലും കുറച്ച് ഭാഗമെങ്കിലും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എന്റെ നാസ ചൊവ്വയിലേക്ക് പേടകം നിക്ഷേപിച്ചു. കാരണം മനുഷ്യന്റെ തൊലയും അന്വേഷണവും അവസാനിക്കുന്നില്ല, അത് എന്ന് എത്രത്തോളം പ്രപഞ്ചമുണ്ടോ അത്രത്തോളം അത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ വിദ്യാഭ്യാസത്തെ പ്രത്യേകിച്ച് കെമിസ്ട്രിയിൽ ഒരു വർഷം ആയിരുന്ന ആ സമയത്തെയൊക്കെ ഓർക്കുന്നത്. അതുകൊണ്ട് തന്നെ സാറിപ്പം പറഞ്ഞ ഇന്ന് ക്ലാസ് എടുത്ത സമയത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധാപൂർവ്വം ഞാൻ കേൾക്കുകയും പഴയത്ത് ഓർക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എനിവേ ഈ ഒത്തുകൂടൽ ഇനിയും സാധിക്കുമെങ്കിൽ 2 വർഷത്തിലൊരിക്കലെങ്കിലും ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, അതുപോലെ
നിങ്ങൾക്ക് ആയുർവേദ മേഖലയിലെ ആയുർവേദ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് എന്താവശ്യം ഉണ്ടെങ്കിലും എന്ത് സംശയം ഉണ്ടെങ്കിലും എപ്പോ വേണമെങ്കിലും എന്നെ വിളിക്കാം. എന്റെ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. വാട്സാപ്പിലുള്ള നമ്പറല്ല, വിളിക്കുന്ന നമ്പർ വേറെയാണ്. ഞാനത് ഗ്രൂപ്പിലിടാം. അങ്ങനെ എല്ലാ ആകുന്ന ഒരു സഹായം കൂടെ ഞാൻ ഈ കുടുംബത്തിന് എല്ലാവർക്കും ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാർത്ത അവസാനിപ്പിക്കുന്നു. പാട്ടിന് ഞാൻ കരോക്കെ നോക്കിയതാണ്. അപ്പം കരോക്കെ ഒത്തിരി ഡിഫറൻ്റ് ആയിരുന്നു ഒറിജിനൽ സോങ്ങിന്. അതുകൊണ്ട് പിന്നെ ഞാൻ കരോക്കെ ആയിരുന്നു. പാടുന്നു പ്രിയരാഗങ്ങൾ ചിങ്കമായാതി നഗരം തീടുന്നു പുതു തീരങ്ങൾ കൊതി തീരാതെ ഹൃദയം കണ്ണെത്താ ദൂരത്തെ സഞ്ചി चाकू
ഇന്നിവിടെ പ്രസിഡന്റ് ആയിട്ടുള്ളവർക്ക് മെമെന്റോ അവാർഡ് ചെയ്യാണ്. ഓരോരുത്തരായി ലൈനായി വന്ന് ദയവായി മെമെന്റോസ് റിസീവ് ചെയ്യുന്ന ടീച്ചേഴ്സ് ഉണ്ട്. ഞാൻ പേര് വിളിക്കാം. അച്ചു, ടീച്ചറിനെ റോ
My close is a Gopinath. Bindu Ketanandas. Simi. Paiti eduthu nan. Lega K. Sir, close in mail kuda varan bra. Nengada quickly Rajini Menon. Sir, mail. ഈ ക്രോസിംഗ് മേളിൽ കൂടെ വരാം. ഈ സാന്റെ പറ പെട്രീഷ്യ Gracie Varghese. Front is Marne. Janice S. Ford. Mini O. Hazina, Edapalli Kota Hazina. Hari Kumari, Dr. Hari Kumari. Anastasius. Edison, Dr. Edison, Ayurveda specialist. Yeah, come. The Kulutu for the animal. And Jay Krishna. Okay, Jason Francis. Shubhuluk, Shubhuluk. Come first. There's the Naushad. Naushad is the come. You see it. Come. Okay, I'll take it from my first one. Saji Henry. Saji Henry. And finally, the one and only Benny Michael. ഉണ്ടായിരുന്നുള്ളൂ
അന്വേഷണം എൻട്രൻസ് വഹിച്ചു. അതിനുശേഷം എം ബി ബി എസ് ജോയിൻ ചെയ്തു. ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലെ അനസ്തേഷ്യയിലെ അസോസിയേറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യം ഞാൻ സുവോളജിയാണ് എനിക്ക് ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടിയത്. ഫസ്റ്റ് ചാൻസ് എനിക്ക് എൻട്രൻസ് കിട്ടിയില്ല, സുവോളജിയാണ് അഡ്മിഷൻ കിട്ടിയത്. പക്ഷെ ഞാൻ എൻട്രൻസ് കിട്ടണമെങ്കിൽ കെമിസ്ട്രി ആയിരുന്നു അതിനകത്തുള്ള ഏറ്റവും ഒരു ദുർഘടമായ ഒരു സ്ഥാനം. കെമിസ്ട്രിയിൽ നന്നായിട്ട് പഠിച്ചാൽ മാത്രമേ എൻട്രൻസ് കിട്ടുള്ളൂ അന്നത്തെ അവസ്ഥയിൽ. കാരണം ഞാൻ ഫിസിക്സും ബയോളജിയൊക്കെ എല്ലാവരും ഒരു ദിവസം സ്കോർ ചെയ്യും. കെമിസ്ട്രി സ്കോർ ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ഡിഫിക്കൽട്ടാണ്. കെമിസ്ട്രി ഒരു ഡിഫിക്കൽട്ട് സബ്ജക്റ്റ് ആണ്. അതുകൊണ്ട് ഞാൻ ശരിക്കും ഒത്തിരി പേരെ കുറെ നടന്നായിട്ടാണ് കെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റിലേക്ക് കയറാൻ ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടു. കാഞ്ഞൂർ കോളേജിൽ കെമിസ്ട്രിയിലേക്ക് കയറണമെങ്കിൽ ഒത്തിരി കടകളുണ്ട്. അത് ഞാൻ ഒത്തിരി ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് ഞാൻ കെമിസ്ട്രിക്ക്. അതുകൊണ്ട് കെമിസ്ട്രി പഠിക്കാൻ പറ്റി. കെമിസ്ട്രി അതുകൊണ്ട് എം ബി ബി എസ് എൻട്രൻസ് എഴുതിയെ പറ്റി കുറച്ചുകൂടെ ഈസിയായി കിട്ടി. കെമിസ്ട്രിയിലെ കുറച്ച് ക്ലാസ്സുകൾ വളരെ കുറച്ചാണ് തന്നെ, എങ്കിലും ഞാൻ എല്ലാ ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഇയറിലെ എക്സാമും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ പാസ്സായിട്ടുണ്ട്. കെമിസ്ട്രി ഒത്തിരി മെമ്മറബിൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് അതിൻ്റെ. അവിടുത്തെ ജീവിതത്തിൻ്റെ ഒരു കുടുംബം പോലെ നല്ല രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. രസമായിരുന്നു. പക്ഷേ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ നെസ്റ്റി ഫീലിങ്സ് വിട്ടുവാങ്ങിട്ടില്ല. ഇടയ്ക്ക് നമ്മുടെ അസോസിയേഷൻ്റെ വകയായിട്ടുള്ള പരിപാടികളുണ്ടായിരുന്നു, പാട്ടൊക്കെ പാടി. പിന്നെ കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നാടകം ഉണ്ടായിരുന്നു. അതിനകത്ത് നമ്മുടെ ഷൈൻ, ഇപ്പോൾ ഇവിടെ അതിനകത്ത് ഇല്ലാത്ത ഒരാളാണ് ഷൈൻ ജി എസ്, ഇവരെല്ലാം കൂടെ ചേർന്ന് നാടകമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എനിക്ക് ഏറ്റവും വളരെ ഫാമിലി ആയിട്ടുള്ള ലിങ്ക് ഉണ്ട്, ലോറൻസ് മൈക്കൽ സാർ. ലോറൻസ് മൈക്കൽ സാറെ ഞാൻ പാടി അത്രമുഖ ഏരിയയിലാണ് താമസിച്ചിരുന്നത്. അവിടുത്തെ ഫാമിലി ജെറോം സാറാണ് എന്നെ ട്രെയിനിങ്ങിലേക്ക് സോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ സാറിൻ്റെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡാണ് ലോറൻസ് സാർ. അങ്ങനെ ഫാമിലി ആയിട്ട് നല്ല കൂട്ടാണ്. എൻ്റെ രണ്ട് ചേട്ടന്മാരും അച്ഛനൊക്കെയാണ് പഠിച്ചിരുന്നത്. പക്ഷേ ടീച്ചർ എന്നുള്ളതിന് ലോറൻസ് സാർ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഡോക്ടറായതിനു ശേഷം ആലപ്പുഴ മെഡിക്കൽ കോളേജ് വർക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു സീൻ എനിക്കിപ്പോഴും എൻ്റെ കണ്ണിൽ നിന്ന് പോയിട്ടില്ല. ലോറൻസ് മൈക്കൽ സാറിൻ്റെ മോനും വൈഫും കുഞ്ഞും കൂടെ എൻ്റെ വീടിൻ്റെ മുമ്പിലാണ് സംഭവം. ആ സമയത്ത് ഞാൻ ഉണ്ട് അവിടെ, സ്പോട്ടിൽ എനിക്ക് ചെല്ലാൻ പറ്റി. പക്ഷേ ലൈഫ് സേവിങ് മാക്സിമം ശ്രമിച്ചു നോക്കി, പക്ഷെ ഒന്നും പറ്റിയില്ല. അവിടെ നിന്നുള്ള അപാകത്തുള്ള കാര്യങ്ങളെല്ലാം നിന്ന് ചെയ്ത് എനിക്ക് ചെയ്യാൻ പറ്റി. ഒരു ടീച്ചറോട് ചെയ്യാൻ പറ്റുന്നത് എനിക്ക് അപ്പോഴെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് പക്ഷേ മറക്കാൻ പറ്റാത്തൊരു കാര്യങ്ങളായിരുന്നു. പിന്നെ അതിനുശേഷം എപ്പോഴും ഞാൻ സജീവ് ബാക്കി എല്ലാവരും മെസ്സേജുകളൊക്കെ കിട്ടാറുണ്ട്. അങ്ങനെ കുറച്ച് കണക്ഷൻ ഉണ്ട്. കുറേ വർഷത്തിന് ശേഷം ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഇങ്ങനൊരു പരിപാടിയുണ്ട് വരണമെന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ എന്ത് വില കൊടുത്തും വരാൻ പറ്റും എന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെ വരാൻ പറ്റി, ഈ കൂട്ടായ്മയിൽ കൂടാൻ പറ്റി, ഈ കുടുംബത്തോടുകൂടി സഹകരിക്കാൻ പറ്റി. ഇനിയും ഇത് എൻ്റെ മുന്നോട്ട് തന്നെ നല്ല രീതിയിൽ പോകണം എന്നാണ് എൻ്റെ ആഗ്രഹവും. നല്ലൊരു കൂട്ടായ്മയാണ്, നല്ല സന്തോഷമുണ്ട്. എൻ്റെ ശിവു എപ്പോഴൊരു പാട്ട് പാടണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ശിവു എപ്പോഴും മെസ്സേജ് ചെയ്യും, പക്ഷേ സൈഡിൽ നിന്ന് ഇന്നത്തെ എൻ്റെ പാട്ടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഗായകനൊന്നുമല്ല, പക്ഷെ ആ പാട്ട് ഞാൻ പാടത്തില്ല. അതിന് പകരം എപ്പോഴും എൻ്റെ അടുത്ത് മെസ്സേജിൽ കൂടെ ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യും. അരി എനിക്ക് ആ പാട്ടിനെ നാലുപേരൊന്ന് പാട്ട് കേൾപ്പിച്ചു തരുമോ. അത് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത നാലുപേരുകളാണ് പണ്ടും പറയുമായിരുന്നത്. ഇപ്പോഴും വന്നപ്പോഴും എനിക്ക് പറഞ്ഞു പറഞ്ഞു ആ പാട്ടിനും എനിക്ക് പാടാൻ പറ്റത്തില്ല. ആ പാട്ട് പാടത്തില്ല. ഷിപ്പ് പാടും ആ പാട്ട്. സെഞ്ചുറി പാട്ടാണ്. ജാലകത്തിന് ശീല നീട്ടി ജാലകത്തിന് ശീല നീട്ടി ജാലമറിയുവരെന്തിനു
ക്രിക്കറ്റ് മാസ്റ്റർ ജോബൻ ക്ലാസ്മേറ്റ് ആയിരുന്നു സെൽബി മാമിന്റെ മകൻ.
ഞങ്ങള് ക്രിക്കറ്റ് കളിക്കാൻ അവിടെ പോകാൻ മാം ക്ലാസ് കഴിഞ്ഞിട്ട് അവിടെ വന്നിരിക്കുന്നു, പിന്നെ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ചെമ്മീനൊന്നും ചോദിക്കില്ലേ. അതുപോലെ പക്ഷെ നമ്മുടെ അങ്ങനെ സാറൊക്കെ ഇപ്പൊ നൌഷാദ് കെമിസ്ട്രി അങ്ങനെ രാഷ്ട്രീയത്തിലൊന്നും ആരും ഇറങ്ങത്തില്ലായിരുന്നു. അപ്പോഴത്തേക്ക് നൌഷാദ് ഇറങ്ങുമ്പോ പോലും അങ്ങനെ സാർ അങ്ങനെ വലുതായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നും ഇല്ലത്. അങ്ങനെ ഭയങ്കര നമുക്കൊരു അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ഫാമിലി ആയിട്ട് തോന്നുന്നതാണ് കെമിസ്ട്രി എന്ന് പറഞ്ഞു. ഇപ്പഴും നമുക്ക് ഇപ്പൊ ഞങ്ങൾ പറയാനുണ്ട് നമ്മുടെ ടീച്ചേഴ്സിനെ കുറിച്ചൊക്കെ. ഇപ്പൊ ഈ വീഡിയോ ഈ പ്രൊമോ വീഡിയോ ഒക്കെ സെൻഡ് ചെയ്യുമ്പോൾ ശ്രീജാറാമന്റെ പാട്ട് അൽഫോൻസ് അമ്മാവിന്റെ ഇതെല്ലാം കണ്ടപ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷം. മെഡാമ മാം നമ്മുടെ ഇതിനെക്കുറിച്ച് അൽഫോൻസ് അമ്മാവിന്റെ സജീവ കൂടെ മിസ്സായെന്ന് പറഞ്ഞ കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ നാല് വാതിലുകളാണ്. അപ്പം ഇപ്പൊ എവിടെ എല്ലാം കൂടെ വന്നു എവിടെ അറിയാൻ പറ്റത്തില്ല. ഇവരെ മിസ്സായി പോയി ടൂറിന്, അവർ നമ്മള് ബസ്സൊക്കെ എടുത്ത് പോകാതെയാണ്. അങ്ങനെ ടൂറൊക്കെ ഒരു നല്ല ഭയങ്കര എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഞാൻ എൻജോയ് ചെയ്തിട്ടുള്ളത് എന്റെ ഈ ഡിഗ്രി സമയമാണ്. ഞാൻ ഭയങ്കര ഇമ്പ്രോവായിട്ടായിരുന്നു. എന്റെ സിസ്റ്റേഴ്സ് ഒക്കെ പഠിച്ചത് അവരടുത്ത് പോലും എനിക്ക് കോളേജ് വെച്ച് മിണ്ടാനും കഴിയുന്നതായിരുന്നു. പ്രീഡിഗ്രി സമയത്ത് ഗേൾസോ അങ്ങനെ ഭയങ്കര ഇമ്പ്രോവായിട്ട്. അങ്ങനെ ഒരു ഫസ്റ്റ് ഇയർ കഴിഞ്ഞപ്പോഴത്തേക്ക് എന്റെ ഒരു ശരിക്കും ഗ്രൂമിംഗ് പീരീഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബി എസ് സി കെമിസ്ട്രി വന്നതിന് ശേഷമാണ് ഞാനിപ്പോ ഈ ഒരു ലെവലിലേക്ക് നിൽക്കാൻ. അല്ല ബുദ്ധിപരമായിട്ടല്ല, അല്ലാതെ നമ്മളിങ്ങനെ ഈ ഒരു ഓപ്പണായിട്ട് സംസാരിക്കാനും അങ്ങനെയൊക്കെ ഉള്ള ഒരു എനിക്കൊരു ഗ്രൂമിംഗ് എന്റെ കെമിസ്ട്രി പീരീഡ് ഞാൻ എന്റെ വൈഫിന്റെ അടുത്ത് മക്കളുടെ പറയും. മോനൊക്കെ ഇപ്പൊ കുറച്ച് ഷൈ ആയിട്ടൊക്കെ എനിക്ക് ഒരുപാടൊക്കെ ഇങ്ങനെ പറയും. ഇത് നേരത്തെ മാറ്റിയെടുക്കുക, എന്നെയൊക്കെ മാറ്റിയെടുക്കുന്ന പറഞ്ഞ സജി നൌഷാദൊക്കെയാണ്. കാര്യം വീട്ടിലൊക്കെ എന്റെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടാണ്, പുറത്തു വിടത്തില്ല. അപ്പോഴത്തേക്ക് സജി എന്ന് പറഞ്ഞ വീട്ടിൽ പോകണം, എന്റെ വീട്ടിലോട്ട് പോകും. എന്റെ സജിയുടെ പേരൻസ് ടീച്ചേഴ്സ് ഒക്കെ വീട്ടിലോട്ട് പോകാം. ഞാൻ ഷർട്ട് എടുത്തിട്ട് ബാഗിനകത്ത് എടുത്തിട്ട് സിസ്റ്ററോട് പറഞ്ഞു ഞാൻ വരത്തില്ല വീട്ടിൽ പറയണ്ടാന്ന് പറയും. ഫാദറിനോട് പറയാൻ പേടിയില്ല, സജി പറയാൻ കുഴപ്പമില്ല. ഞാൻ വീട്ടിൽ വന്നിട്ട് ഫോൺ ചെയ്ത് പറയാൻ പറയും. ഇപ്പൊ സജി വീട്ടിൽ വന്നത് സിബു ഒന്നും വീട്ടിൽ വരുന്നില്ല, എന്റെ വീട്ടിലുണ്ട്. അപ്പൊ സജിയുടെ വീട്ടിലാന്ന് പറഞ്ഞാൽ സെയിം ആണ്. എന്റെ വീട്ടിൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഒരു ഗ്രൂപ്പായിട്ട് തന്നെ ആയിരുന്നു. ജെയ്സൺ, ദിക്സൺ, നമ്മുടെ ഹരി, ഹരിയൊക്കെ നമ്മുടെ ഫസ്റ്റ് ഇയർ പോയിട്ടുണ്ടെങ്കിലും ഹരിയൊക്കെ ഇപ്പോഴും നമ്മൾ അതുപോലെ ഓർക്കുന്നുണ്ട്. നമ്മുടെ എഡിസന, ബെന്നി മൈക്കോ, ബെന്നി അല്ല അതുപോലെ ബെന്നിനെയുള്ള ബിനു ബി കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള അങ്ങനെ നിങ്ങളെല്ലാം കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനി നമുക്ക് ഇതുപോലൊക്കെ കൂടണം. പിന്നെ സ്വപ്നമൊക്കെ ശരിക്കും മാറിപ്പോയോ? സ്വപ്നം പറഞ്ഞു മാറ്റില്ല, പണ്ടെങ്കിൽ തന്നെ ആണെന്ന് പറയുന്നു. പക്ഷെ എന്നാലും ഒരുപാട് മാറ്റമുണ്ട്, ഒത്തിരി മാറ്റമുണ്ട് കേട്ടോ. നാക്കിന് മാത്രം മാറ്റമില്ല, നന്ദിയുണ്ട്. അപ്പൊ നമ്മുടെ ഇത്രയും ബി സി തോമസ് സാർ ഇപ്പൊ ഇറങ്ങാൻ നേരം പറഞ്ഞു, അരുവിനി വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇത്രയും ടീച്ചേഴ്സ് ഒക്കെ ഒരു മൂന്ന് പേരെ കാണാൻ പറ്റത്തുള്ള പറഞ്ഞിട്ടുണ്ട്. ഞാൻ നൌഷാദിനെ വന്നു. അപ്പം നമ്മുടെ ശ്രീജന അന്ന് വന്ന സമയത്ത് എത്ര മിണ്ടത്തില്ലാത്തല്ലോ എന്നൊക്കെ. അത് അന്ന് ഞാൻ വന്ന സമയത്ത് ജോയിൻ ചെയ്ത സമയത്ത് ഇപ്പൊ നല്ല പ്രിയപ്പെട്ട താങ്ക്സ് ആയാലും. ഞാൻ രണ്ട് ദിവസം ഈ പ്രോഗ്രാം ലീവ് ഒന്ന് കിട്ടാൻ ബാങ്കിലാണ് ഞാൻ പറഞ്ഞത്, അവിടെ സെൻട്രൽ ബാങ്ക് വിവരമാണ് വർക്ക് ചെയ്തപ്പോ ലീവ് ഇങ്ങനെ ഞാൻ ലീവ് കിട്ടാനൊക്കെ ഭയങ്കര പാടായിരുന്നു. ഒരു വൺ വീക്ക് ലീവ് വെച്ചിട്ട് അതല്ലേ അവർ മൂന്ന് ദിവസം എന്ന് പറഞ്ഞിട്ട് ക്രിസ്മസ് പോലും കിട്ടില്ല. അവസാനം രണ്ട് ദിവസം എന്ന് പറഞ്ഞു, രണ്ടു ദിവസം വരത്തില്ലെന്ന് എനിക്ക് പുള്ളി കഴിഞ്ഞ് പറഞ്ഞത് രണ്ടു ദിവസം വേണം കൊയ്യോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞ് നാളെ വൈകുന്നേരം ഞാൻ പോവാണ്. ഈ ഒരു ഇവന്റിന് വേണ്ടി മാത്രം സജി എടുത്ത ഈ എഫേർട്ടിന് ശരിക്കും നമുക്ക് കൈയോട് കൊടുക്കാൻ ശരിക്കും. അപ്പൊ വരാൻ പറ്റാത്ത പല കാരണങ്ങളാൽ വരാൻ പറ്റാത്തവരുണ്ട്. അതുകൊണ്ട് നമുക്ക് അവരെല്ലാം ഈ സമയത്ത് ഓർക്കുന്നു. അപ്പൊ നമുക്ക് വീണ്ടും ഇതുപോലെ എപ്പോഴും ഒക്കെ കാണാം നമ്മുടെ പ്രദേശത്തിൽ നിർത്തുന്നത്. ജോർജ് സിംഗപ്പൂരാണ് അവര് എനിക്കൊരു ഓഡിയോ ക്ലിപ്പ് അയച്ചു തന്നിട്ടുണ്ട്, അത് നമുക്ക് കേട്ടോ. Oh.
പിന്നെ എല്ലാവരെയും ആ ടൈമിന് ഒത്ത് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ദാറ്റ് ഈസ് ഓൾസോ ബിഗ് അച്ചീവ്മെന്റ് ആൻഡ് ഐ ഹോപ്പ് ദാറ്റ് യു നോ ദിസ് ക്ലാസ് വി കംപ്ലീറ്റ് 50 ഇയേഴ്സ് ആൻഡ് വി ഓൾസോ മീറ്റ് ടുഗദർ അഗൈൻ നമ്മൾ പഠിക്കുന്ന അവസരത്തിൽ ഞാൻ എല്ലാ പ്രോഗ്രാമിൽ നിന്നും ഇങ്ങനെ വിട്ടു നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എസ്പെഷ്യലി നമ്മുടെ ടൂൺ പ്രോഗ്രാമിൽ തന്നെ പങ്കെടുക്കാത്ത ഒരു വ്യക്തി ഞാനായിരുന്നു. അന്നത്തെ ഒരു സാഹചര്യം അതായിരുന്നു. അപ്പോഴെനിക്ക് ഇതിന്റെ ഒരു എൻജോയ്മെന്റ് എന്തുകൊണ്ടെന്നൊന്നും അന്ന് മുതലേ നേരെ അറിയാൻ പറ്റിയിട്ടില്ല. അങ്ങനെ എന്തായാലും സഖി വിളിച്ച അവസരത്തിൽ ഞാൻ എത്ര റിസ്ക് എടുത്തു ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പോഴിവിടെ വന്ന ഈ ഒരു അനുഭവങ്ങളൊക്കെ കിട്ടിയപ്പോഴാണ് ഇങ്ങനെയുള്ള പ്രോഗ്രാംസ് ഇനിയും നമ്മുടെ കുട്ടികൾക്ക് ഒന്ന് പിന്നെ എൻകറേജബിൾ ആകും എന്ന് എനിക്ക് തോന്നി തുടങ്ങിയത്. അപ്പോഴെല്ലാരെയും മീറ്റ് ചെയ്തതിൽ വളരെ സന്തോഷം. ശരി, എന്റെ അധ്യാപകർക്കും എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഒരു തവണ കൂടി എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് വർക്കിംഗ് ഡേ ആണ്. അപ്പം പ്രത്യേകിച്ച് ഒരു ദിവസം വില്ലേജ് ഓഫീസിൽ ലീവെടുത്ത് മാറിയിട്ടുണ്ട്. ഒരു ദിവസം ഇല്ലെങ്കിൽ ഒരുപാട് പേര് വെറുതെ ഒന്ന് മടങ്ങിപ്പോയി. അപ്പൊ ഞാൻ കഴിവതും ലീവ് എടുക്കാറില്ല. പിന്നെ വീടിനടുത്ത് തന്നെ ഇപ്പം ജോലി ചെയ്യുന്നത് ദേവനഗരം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് വളരെ എളുപ്പമാണ്. 5 മിനിറ്റ് പോലും ദൂരം ഇല്ല ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് പാരമ്പര്യ പണ്ട് പോലെ ഉള്ളതാണ്. ഇത് നമ്മൾ പ്രത്യേകം ചെയ്യുന്നതാണ്. അച്ഛൻ മാറിയിട്ടില്ല. അപ്പൊ എല്ലാവരെയും ഇനിയും നമുക്ക് ഇതേപോലെ അവസരങ്ങൾ കിടന്നിട്ടാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചു. വീക്ക്നെസ് ആയിരുന്നു. ഇന്ന് ഒരു നല്ല കവിത പാടി എഴുതി പാടി നമ്മളെ ഏറെ ചിന്തിപ്പിച്ച ഞങ്ങളുടെ അൽഫോൻസ് ടീച്ചറിൻ്റെയും മെഡോൺ ടീച്ചറിൻ്റെയും ഞാൻ ഉൾപ്പെടുന്ന അധ്യാപക സമൂഹത്തിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് സ്വപ്നയെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അവരെ ശ്രദ്ധിച്ച് അവരുടെ നന്മകൾ സംശീകരിച്ച് ഉത്തമ പൗരന്മാരായിട്ട് വരുത്തി കൊടുക്കും. പക്ഷെ നിങ്ങൾ കളിക്കണം, ചിരിക്കണം, മൊബൈൽ കുത്തണം, സ്വപ്നം പറഞ്ഞപോലെ അതൊക്കെയാണ് ഇപ്പം നമ്മൾ കണ്ടുവരുന്നാലും ഈ ഒരു കൂട്ടായ്മ വരുന്ന തലമുറയ്ക്ക് ഒരു പ്രചോദനവും ഇന്ന് വന്ന ആ നന്മകളൊക്കെ നിങ്ങൾ അല്പമെങ്കിലും ഒപ്പിയെടുത്ത് അടുത്ത തലമുറയിലേക്ക് കൈമാറുമെന്ന് ഞങ്ങൾ അധ്യാപകരായ ഞങ്ങൾ ആശിക്കുന്നു. പണ്ട് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ടീച്ച് യുവർ സൺ, ഈ ടീച്ച് യുവർ സൺസൺ. അപ്പം ഇന്ന് സജി ഇത്രമാത്രം എഫേർട്ട് എടുത്ത് ഇവിടെ വന്ന് നിങ്ങളെയൊക്കെ ഒരുമിച്ച് കൂട്ടി ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കണ്ടു. ഇപ്പോൾ മുതിർന്ന നമ്മുടെ പോൾ വർഗീസിൻ്റെ പ്രസംഗത്തിൽ തന്നെ നിങ്ങളൊരു ചന്ദനമരമാകട്ടെ എന്നൊക്കെ പറഞ്ഞു. വളരെ അർത്ഥവത്തായിട്ട് സാറ് പല മരങ്ങളെക്കുറിച്ച് പറഞ്ഞു, പുളിയെക്കുറിച്ച് പറഞ്ഞു, നോക്കുന്നില്ല വാഴയെക്കുറിച്ച് പറഞ്ഞു. പക്ഷെ അവസാനം നമ്മളൊക്കെ ചന്ദനമരങ്ങളാണ്. എനിക്ക് തോന്നുന്നു അത് അടുത്ത തലമുറയ്ക്ക് വേണ്ടിയുള്ള ഒരു വലിയ സന്ദേശമാണ്. ഞങ്ങൾ അധ്യാപകരുന്ന് അങ്ങനെ പേപ്പറുണ്ടായിരുന്നു, അപ്പോൾ ഇങ്ങോട്ട് എഴുതിയിട്ടുണ്ട്. അത് വായിച്ച് ഇതിന് ബാക്കി ഇങ്ങോട്ട് ഞങ്ങൾ തുടങ്ങി. അതുകൊണ്ട് എന്തിനു വേണ്ടിയിട്ട് ഇവിടെ കൂടിയ അടുത്ത തലമുറയിലെ കുഞ്ഞുങ്ങളെല്ലാം സമൂഹത്തിന് ആദ്യം സ്വന്തം ഭവനത്തിന് മാതാപിതാക്കൾക്ക് ഗുരുക്കന്മാർക്ക് സമൂഹത്തിന് കൊച്ചു സമൂഹം ഹോം സൊസൈറ്റി സ്റ്റേറ്റ് country, nation, and it goes on. God bless all the children. എൻ ആത്മാവബോധത്തിൻ സത്ത അനുനിമിഷം എന്നിൽ ഉണർത്തും എൻ ആത്മാവിൻ ഭോജനമല്ലോ പ്രാർത്ഥന. അടുത്ത രണ്ടുപേര് ശാന്തതയെക്കുറിച്ച്. പ്രാർത്ഥിച്ചൊരുക്കിയ മാനസം, ചിട്ടപ്പെടുത്തിയ ജീവിതചര്യ, ആരും പൂർണ്ണരല്ലെന്ന ബോധം, സന്തുലിതമായൊരു ജീവിത വീക്ഷണം. അടുത്ത് പരോപകാരത്തെക്കുറിച്ച്. അത് ഞാൻ എഴുതിയതല്ല, ഉള്ളൂരിൻ്റെ വരികളാണ്, മഹാകവി ഉള്ളൂർ എഴുതിയ വരികളാണ്. ഇറുപ്പവനും മലർ ഗന്ധമേകും, വെട്ടുന്നവനും തരു തണലേകും, ഹനിപ്പവനും കിളി പാട്ടുപാടും, പരോപകാരം ശ്രവണം പ്രപഞ്ചം. ഇനി ആശയെക്കുറിച്ച്, നിരാശയെക്കുറിച്ച്. കിട്ടാഞ്ഞാൽ കിട്ടാത്തതിൻ്റെ ദുഃഖം, കിട്ടിയാൽ വിട്ടുപോകുമെന്ന ദുഃഖം, സുഖവും മോർത്താൽ ദുഃഖത്തിന് പര്യായം ജീവിതത്തിൽ. കുഞ്ഞുങ്ങളോട് പ്രത്യേകിച്ച് നല്ല മാർക്ക് വാങ്ങിക്കണം, ഉന്നത വിജയം വേണം, ഡോക്ടറാകണം, എഞ്ചിനീയറാകണം. ഹരി പറഞ്ഞു കെമിസ്ട്രി ജോയിൻ ചെയ്തു, പക്ഷേ അവിടെ നിന്ന് പഠിച്ച് അറിഞ്ഞൂടാതെ കെമിസ്ട്രി വീണ്ടും പഠിച്ച്
ഇപ്പോൾ ഡോക്ടറായി, എന്തോ നിങ്ങളുടെ ആശയങ്ങൾ എന്തോ ആയിക്കോട്ടെ, അവിടെ എല്ലാം കിട്ടാഞ്ഞതിൻ്റെ ദുഃഖം, കിട്ടിയാൽ വിട്ടുപോകുമെന്ന ദുഃഖം, സുഖവും ഓർത്താൽ ദുഃഖത്തിന് പര്യായം ജീവിതത്തിൽ. കൂട്ടി വായിക്കുകയാണ്, ഒരു പുതിയ അതിനാൽ ലഭിച്ചതല്ലി പദവികൾ വൻവർ പുലർത്തിയിടുന്നതോർത്താൽ, അവർ നിശയിൽ ഉണർന്നിരുന്ന് വേണ്ടും വണ്ണം പണികൾ ചെയ്തു സഖാക്കൾ കുറഞ്ഞവയെ. കൂട്ടി വായിക്കുന്നു, സുഖത്തിലുണ്ടാം സഖിമാരനേകം, ദുഃഖം വരുമ്പോൾ പുനരാരുമില്ല, ഖകങ്ങൾ മാവിൽ പെരുകും വസന്തി, വരാശരത്തിങ്കല ഒന്നുപോലും. നിർത്തുന്നു. ഈശ്വരന്റെ കവിതയോടൊരു ഇഷ്ടം പറഞ്ഞപ്പോൾ എനിക്ക് ഒരു കാര്യം പറയാനറിയാം. ഈശ്വരന്റെ അന്യത്തിന് ശിവനായിരുന്നു, എൻ്റെ സീനിയറായിരുന്നു സ്കൂളിൽ. അപ്പൊ ശിവൻ ഫാൻസി ഡ്രസ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് സാധാരണ പിള്ളേർ ചെയ്യുന്ന പോലെ ഒന്നും അല്ല, ശിവനെക്കുറിച്ച് എക്സ്ട്രാ ആണ്. പിന്നെ എനിക്ക് തോന്നുന്നു കോൺഗ്രാക്സിലാണോ സ്കൂളിലൊക്കെ ചെയ്യണോ, ശിവയുടെ ഒരു കവിത ഉണ്ടായിരുന്നു ഇംഗ്ലീഷിലാണ്. മൊത്തം എനിക്ക് ഓർമ്മയില്ലെങ്കിലും അതിന്റെ സത്തയിലാണ്. രണ്ട് ദിവസം മുമ്പ് കൂടി ഇത് ഞാൻ ഒരാളോട് പറഞ്ഞു, കടകളോട് പറയും ആരെങ്കിലും ബർത്ത്ഡേ ഉണ്ടെങ്കിലും പറയും, രണ്ടു വഴിയെങ്കിലും ചോദിക്കാൻ പുള്ളി അത് വാട്സാപ്പിൽ ചെയ്യുന്നതാണുണ്ട്. അപ്പം ഞാൻ ചെറുതോട് വേണ്ടി തന്നെയായിരുന്നു കൂടെ. അപ്പം എനിക്കതറിയത്തില്ല, കൂടുതൽ ശ്രമിച്ചു നോക്കാം. അറിയാനൊരു കവിത ഉണ്ടായിരുന്നു ശിവപാർമാറ്റിനെ സംബന്ധിച്ച് സീനിയറോട് എഴുതിയതാണ്. അപ്പോൾ എഴുതിയ കവിതയെ സംബന്ധിച്ചിട്ടുണ്ട്, രാത്രിയുടെ അന്ത്യാവങ്ങളിൽ ഞാനൊരു കവിത എഴുതാനാണ് നോക്കിയാണ്. ചീവിങ് ദ എൻഡ് ഓഫ് മൈ ഓൾറെഡി എന്ന് വെച്ചാൽ, ഓൾറെഡി ഞാൻ ചതച്ചു തുപ്പി തുപ്പി ചേഞ്ഞ് ചടഞ്ഞിരിക്കുന്ന എൻ്റെ പേനയുടെ അറ്റം ഇങ്ങനെ കടിച്ചു കൊണ്ടൊരു കവിത എഴുതാൻ ഞാൻ കാത്തിരിക്കുകയാണ് രാത്രിയിൽ. എത്ര ശ്രമിച്ചിട്ടും എനിക്ക് പറ്റുന്നില്ല. പക്ഷെ ഞാൻ വിചാരിക്കുകയാണ്, എങ്ങനെയും വലിയ വലിയ ആളുകളൊക്കെ ഇത്രയൊക്കെ എഴുതും. പേപ്പറുകളെ ഞാൻ ചുരുട്ടി എറിയുന്നു, വീണ്ടും വീണ്ടും ഞാൻ ആലോചിക്കുന്നു. അവസാനം ഞാൻ എൻ്റെ പേന വലിച്ചെറിയുകയാണ്. എന്ത് തിരിച്ചറിഞ്ഞിട്ട് എനിക്ക് ഒരിക്കലും വായിക്കാൻ നവ റൈറ്റ്. പക്ഷെ ആ കവിത ടീച്ചർ വാസ് സോ ബ്യൂട്ടിഫുൾ. അപ്പം അതും ശിവയോട് കണ്ടുവേണം. ആ ശിവയുടെ ചേച്ചിയെ എത്തിച്ച ടീച്ചറിനെ തീർച്ചയായിട്ടും വളരെ ഇഷ്ടപ്പെടുന്നു. താങ്ക് യു. ഇവയൊന്ന് വായിച്ചപ്പോഴാണ് സമയമായെന്ന് തോന്നുന്നു. എന്താ പറയുക, ഇരിക്കാനാണെങ്കിൽ എത്ര നേരം കൂടാതെ ചിലപ്പോൾ ഇങ്ങനെ സംസാരിച്ച് നമ്മളെല്ലാം ഇരുന്ന് പോകും. അതല്ല, ഓരോരുത്തരും എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ ഫാമിലിയിലെ ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടാണ് ഇന്നത്തെ ഒരു ദിവസം ഇവിടെ സ്പെൻഡ് ചെയ്തത്. നമ്മുടെ കെമിക്കോസ് അല്ല, അവരുടെ ഡെറ്റർ ഹൗസ് എൻ്റെ മക്കൾ, അവരോടാണ് താങ്ക്സ് പറയേണ്ടത്. എന്നുവെച്ചാൽ അവരുടെ ഒരു സപ്പോർട്ട് ഇല്ലാതെ നിങ്ങൾക്കാർക്കും ഇങ്ങനെ ഒരു പ്രോഗ്രാം പങ്കെടുക്കാൻ, ഇങ്ങനത്തെ ഒരു കാര്യമാണ്, നമ്മുടെ കൂട്ടത്തിലെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഇല്ലാതെ നമ്മൾ ആർക്കും മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പം ഇവിടെ പലരും പറഞ്ഞതുപോലെ ഇനി അടുത്ത ഒരു റോയൽ കെമിക്കോസിൻ്റെ ഒരു കൂടിച്ചേരലിന് വേണ്ടി ഇന്ന് വരാത്തവരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കൂടിച്ചേരലിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അതുപോലെ നമ്മുടെ സൗഹൃദങ്ങൾ പങ്കുവയ്ക്കാം. ഇത്രയൊക്കെ പറയാനുള്ളൂ. വളരെ സന്തോഷം എല്ലാവരെയും കണ്ടതിൽ, പ്രത്യേകിച്ച് നമ്മുടെ ടീച്ചേഴ്സ് പറഞ്ഞ തോമസ് സാർ പറഞ്ഞാൽ ഇത്രയും കൂടുതൽ ടീച്ചേഴ്സ് ഒരു ഗെറ്റ് ടുഗദർ വന്നിട്ടില്ല. സെയിം ആയിരുന്നു നമ്മുടെ ടൂറിന്, നമ്മുടെ ടൂർ പ്രോഗ്രാമിന് അഞ്ചു പേരായിരുന്നു. തോമസ് സാർ, വിജി തോമസ് സാർ, അൽഫോൺസ് സാർ ടീച്ചർ, സെബി മിസ്, പിന്നെ സെബാസ്റ്റ്യൻ അച്ഛൻ, അഞ്ചു പേര് നമ്മുടെ ടൂറിനുണ്ടായിരുന്നു. എന്തുകൊണ്ടും നമ്മളെല്ലാവരും ഭാഗ്യം ചെയ്തവരാണ്. ഇത്രയും നമ്മളാ പ്രതീക്ഷയിൽ കൂടുതൽ ആളുകൾ നമ്മുടെ സ്റ്റുഡൻസ് എത്തി, ടീച്ചേഴ്സ് എത്തി. എല്ലാവർക്കും ഇത് ഓർമ്മയിൽ സൂക്ഷിക്കാനുള്ള ദിവസമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരുടെയും എന്താ പറയുക, കാത്തിരിക്കുക, പ്രതീക്ഷയുടെ സുപ്രതീക്ഷകളെ കാത്തിരിക്കുക. പ്രതീക്ഷകളാണ് അവരെ നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ നെക്സ്റ്റ് ഒരു കുടിച്ചേരലിന് വേണ്ടി കാത്തിരിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓൾ എല്ലാ കെമിക്കോസിന്റെയും പേരിലും ഞാൻ നന്ദി പറയുകയാണ്. ഓക്കെ. തന്ത്രശാസ്ത്രശാലയിലെ ഉണരും ജീവമന്ത്രനിര മറന്നു ഒന്നാകാ ഒന്നായാൽ നാം നന്നാ
നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു ദിവസം എത്തിച്ചേർന്നിരിക്കുകയാണ്. 1993 ഫാറ്റിമ മദർ നാഷണൽ കോളേജിലെ കെമിസ്ട്രി ബാച്ച്, റോയൽ കെമിക്കോസ്, അങ്ങനെ ആ നീണ്ട 25 വർഷത്തിന് ശേഷം എല്ലാവരും ഒരിക്കൽ കൂടി ഒത്തുചേരുകയാണ് ഈ വരുന്ന December 27. നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും നമ്മൾ ഏകദേശം ഒരു 2014 ഇതിനുള്ള ശ്രമം തുടങ്ങിയത്. ഒരു എന്താ പറയുക, ഒരു ഹെർക്കൂലിയൻ ടാസ്ക് ആയിരുന്നു. എന്നുവെച്ചാൽ കൂടുതലും ഗേൾസ് ആയിരുന്നു ആ ബാച്ചിൽ, 25 girls, 10 boys. അപ്പം അവരെ കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ഒരു കാര്യമായിരുന്നു. എന്തായാലും ഇപ്പോൾ 95% നമ്മുടെ കെമിക്കോസിനെ നമുക്ക് ആ ഗ്രൂപ്പിൽ കൊണ്ടുവരാൻ അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ ഈ 4 വർഷത്തെ ഒരു തയ്യാറെടുപ്പ് നമ്മൾ 25 വർഷം ആകുമ്പോൾ ഒത്തുചേർന്നുമെന്ന ഒരു എയിം അതെന്തായാലും സാധിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരെയും പോലെ ഞാനും വളരെ എക്സൈറ്റഡ് ആണ്. മറ്റൊന്നുമല്ല, 25 വർഷത്തിന് ശേഷം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയൊക്കെ കാണാൻ സാധിക്കുന്നു എന്നതിന് മാത്രം. എല്ലാവരും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ വളരെ സന്തോഷമുണ്ട് എല്ലാവരെയും കാണാൻ പോകുന്നു എന്നുള്ളത്. നിങ്ങളെല്ലാവരെയും ഓരോ കെമിക്കോസിൻ്റെ പേരിലും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ വരുന്ന 27 നമുക്ക് കാണാം. കാണാം നിങ്ങളുടെ പ്രിയപ്പെട്ട സജീവ ഹെൽപ്പറേ. 25 വർഷത്തിന് മുമ്പുണ്ടായിരുന്ന കുട്ടികളിപ്പോൾ കൂടുമെന്ന് പറയുമ്പോൾ ഒരു അതിശയം തോന്നി. ഇന്നല്ല കഴിഞ്ഞു പോയത് തോന്നുന്നു. അവരുമായിട്ടുള്ളവരുടെ ബന്ധമൊക്കെ ഞാൻ ഇന്ന് ഓർക്കുന്നു. അവരെവിടേക്ക് ഇരിക്കുന്നെന്ന് പോലും എനിക്ക് കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ അങ്ങനത്തെ ആ ഒരു അസാധ്യമായ ബന്ധമായിരുന്നു. പക്ഷെ ഇപ്പോഴും അവരെല്ലാം എന്നെ ഓർക്കുന്നു, ഞങ്ങളെയൊക്കെ വിളിക്കുന്നു. വളരെ വളരെ സന്തോഷം കഴിയും. അതായത് അവരുടെ 25-ാമത് കൂടെ വളരെ നന്നായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. 93 ബാച്ചിലെ കെമിസ്ട്രി വിദ്യാർത്ഥികൾ 25 വർഷം പൂർത്തിയാക്കിയ ഈ സന്ദർഭത്തിൽ ഒത്തുചേരുന്നതിൽ സന്തോഷമുണ്ട്. എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും എൻ്റെ ആശംസകൾ. ഞാൻ എല്ലാവരെയും ഓർക്കുന്നു. അതിൽ സജിയെ, സജി ഹെൻറിയൊക്കെ, അതിൻ്റെ സജി, സിബു, പിന്നെ ബെന്നി, നൗഷാദ്, പിന്നെ രോഷ്നി, ഇവരെയൊക്കെ എപ്പോഴും ഓർക്കുന്ന വ്യക്തികളാണ്. പിന്നെ ഉണ്ടല്ലോ വേറെ മാത്യുവിനെ മിക്കവാറും കാണുമായിരുന്നു. കാരണം ഞാനൊരു 3 കൊല്ലം സ്കൂളിൽ പഠിപ്പിച്ച് എവിടെ ലൂർദമാത ഹയർ സെക്കൻഡറി. അപ്പോൾ ഇയാൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ കാണും. സജിയുടെ വീട്ടിൽ സാധാരണ ഒരു വിസിറ്റർ ആയിരുന്നല്ലോ. സജിയുടെ ഭവയും മമ്മിയൊക്കെ സാറുമായിട്ട് വലിയ ഇടപ്പൊക്കെ ആയിരുന്നു. പിന്നെ ചേട്ടനെയൊക്കെ അറിയാം. നല്ല ബാച്ചായിരുന്നു. സെൽഫി ടീച്ചർ കൊണ്ട് നടന്ന്, പിന്നെ ടൂറിന് ഞാനാണ് നിങ്ങളുടെ കൂടെ വന്നത്. നമ്മൾ പോയത് തമിഴ്നാടായിരുന്നല്ലേ. അപ്പോൾ ചെയ്തില്ലെങ്കിൽ എന്തെങ്കിലും വരും, തീർച്ചയായിട്ടും വരും. നമ്മുടെ ഫാത്തിമ കോളേജിൽ തന്നെയല്ലേ. 11 മണിക്ക് നമ്മളെല്ലാവരെയും വീണ്ടും കാണാൻ പറ്റുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അത് ഒരനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. നിങ്ങളെല്ലാം വലിയ വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾ അധ്യാപകർക്ക് വലിയ സന്തോഷമായിട്ടാണ് അനുഭവപ്പെടുന്നത്. 1993 ബാച്ചിലെ എല്ലാവരെയും ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ നിങ്ങളെ കാണുമ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. അത് ഒരു പ്രത്യേക ദൈവാനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. ഞങ്ങളുടെയൊക്കെ ജീവിതങ്ങൾ ഇനി എണ്ണപ്പെട്ട് ഉള്ള ദിവസങ്ങളേ ഉള്ളൂ. അങ്ങ് ആ സമയത്ത് നിങ്ങളിങ്ങനെയുള്ള സന്തോഷങ്ങൾ തരുന്നതിലും വലിയ ഒരു സന്തോഷമുണ്ട്. താങ്ക് യു. 93 ബാച്ചിലർ സ്റ്റുഡൻസ് 27-ാം തീയതി ഒത്തുകൂടുന്നു എന്നതിൽ വളരെ സന്തോഷം. എല്ലാവരെയും കാണാൻ വളരെയധികം ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു മാരേജ് ഉള്ളതുകൊണ്ട് ആ ഫംഗ്ഷന് വരെ വന്നെത്താൻ പറ്റുമോ എന്നുള്ള സംശയം എനിക്കുണ്ട്. ഏതെങ്കിലും തരത്തിൽ സൗകര്യപ്പെടുമെങ്കിൽ ഞാൻ എത്താം. പിന്നെ എല്ലാവർക്കും
എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇനി ഒരവസരത്തിൽ കാണാമെന്ന് വളരെയേറെ സന്തോഷമുണ്ട്. സന്ധ്യ ഈ ഇൻവിറ്റേഷനിൽ നിങ്ങളെ കയ്യിൽ കാണാൻ സാധിക്കുമല്ലോ എന്നുള്ള സന്തോഷം വളരെ കൂടുതലായിട്ടുണ്ട്. വളരെ കൃത്യമായിട്ട് 28 വർഷമായെങ്കിലും വളരെ കൂടുതലായിട്ട് നിങ്ങളെ ഓർക്കുന്നുണ്ട്, എപ്പോഴും ഓർമ്മയിലുണ്ട്. കാണാൻ സാധിക്കുന്നതിൽ ഏറെ സന്തോഷം. ഞങ്ങളുടെ ഒരു സ്റ്റുഡൻറ്റിനെ കാണാൻ സാധിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. സജിയെ പ്രത്യേകിച്ച് അത് ഓർക്കും. പണ്ട് അൽഫോൺസ ടീച്ചറുമായിട്ട് മിസ്സിങ് ആയതാണ്, പിന്നീട് കണ്ടുപിടിച്ച്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും മറക്കത്തില്ല. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ട്. അപ്പോൾ നിങ്ങൾ ഒത്തുകൂടാൻ തീരുമാനിച്ച് 25th ഇയർ ആഘോഷിക്കുന്നതിൽ ഞാൻ എല്ലാ ആശംസകളും നിങ്ങൾക്ക് ഞാൻ നേരുന്നു. എല്ലാവരെയും മറ്റുള്ളവരെയൊക്കെ കാണാൻ നിങ്ങൾ സാധിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ സന്തോഷം എൻ്റെ ഉള്ളിലുണ്ട്. എല്ലാ മംഗളങ്ങളും നിങ്ങൾക്ക് ആശംസിച്ചുകൊള്ളൂ. അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളെ കാണുമ്പോഴും അവരുമായിട്ടുള്ള ആ സഹകരണങ്ങൾ നിലനിർത്തുമ്പോഴുമാണ് ഏറ്റവും സന്തോഷം ഉണ്ടാകുന്ന ഒരു സന്ദർഭം. ഈ 93 ബാച്ചിനെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഓർമ്മ വരുന്നത് സജി, ബെന്നി മൈക്കൽ, പിന്നെ ഷിബുലു. ബെന്നി മൈക്കൽ കുറച്ച് നാൾ ഞങ്ങളുടെ കൂടെ ഡിപ്പാർട്ട്മെൻറ്റ് ഗസ്റ്റ് ലെക്ചറായിട്ടുണ്ടായിരുന്നു. സജി ടൂർ ഓർഗനൈസ് ചെയ്യുന്ന കാര്യങ്ങളും ഷുബുലൂപ്പിൻ്റെ ചവിട്ട നാടകങ്ങളും ഒക്കെയാണ് എൻ്റെ ഓർമ്മയിൽ പെട്ടെന്ന് ഇങ്ങനെ വരുന്നത്. എന്തായാലും നിങ്ങളെയൊക്കെ കാണാനും നിങ്ങളുമായിട്ട് സഹകരിക്കാനും നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥകൾ അറിയാനും ഒക്കെ വളരെ ആകാംക്ഷയുണ്ട്. അങ്ങനെ ഒരു അവസരം ഒരുക്കിത്തന്ന് നിങ്ങൾക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് സജിക്ക്, ഇനിഷ്യേറ്റീവ് എടുത്ത സജിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. സുദീർഘമായ 25 വർഷങ്ങൾക്ക് ശേഷം അറിവിൻ്റെ ദിവ്യാക്ഷരങ്ങളും സ്നേഹത്തിൻ്റെ മന്ത്രാക്ഷരങ്ങളും ചൊല്ലിത്തന്ന ഫാത്തിമ കലാലയത്തിലേക്ക് ഒരു കൂടി വരവ്. ഏതൊരു ഫാത്തിമയറ്റിനും ഏറെ അഭിമാനകരവും ആഹ്ലാദകരവുമായ ഒരു സമ്മേളനമായിരിക്കും ഇത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരു വട്ടം കൂടി എന്ന ഓർമ്മയിൽ നെയ്യുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം എന്ന് പാടിയ ഒ എൻ വി കുറുപ്പ് എന്ന മഹാകവിക്ക് 1000 പ്രണാമം അർപ്പിച്ചുകൊണ്ട് 1993 വർഷങ്ങളിൽ ഈ കലാലയത്തിൽ പഠിച്ച എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ 1000 ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളെ ഏറ്റവും സ്നേഹിക്കുന്ന വിദ്യാർത്ഥികളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഷീജ ടീച്ചർ. മധുരിക്കും ഓർമ്മകളെ എന്ന ഒരു കൂട്ടായ്മയെ കേൾക്കാൻ ശ്രമിക്കുന്ന എൻ്റെ പേരിൽ നല്ല ആശംസകളുണ്ട്. അതോടൊപ്പം തന്നെ ഇതിനെ നമുക്ക് എടുത്ത സജ്ജിക്ക് നന്ദി പറയുന്നു. നമ്മളെ കെമിസ്ട്രി സ്റ്റുഡൻസാണ് നമ്മളെ ശക്തി. ഡിപ്പാർട്ട്മെൻറ്റ് നിങ്ങൾ നാട്ടിൽ വരുമ്പോൾ കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റ് സന്ദർശിക്കുക, നിങ്ങൾ പഠിച്ച കാര്യങ്ങളും അധ്യാപകരെ പരിചയപ്പെടുക. പിന്നെ കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിന് ഇപ്പോൾ നമുക്ക് 3 കോഴ്സുകളുണ്ട്: കെമിസ്ട്രി, BSc കെമിസ്ട്രി, പോളിമർ കെമിസ്ട്രി, MSc കെമിസ്ട്രി. അതോടൊപ്പം തന്നെ ഒരു റിസർച്ച് ഡിപ്പാർട്ട്മെൻറ്റ് കൂടിയാണ്. നമുക്ക് പഴയ പോലെ ഇത്രയും കോഴ്സുകളുണ്ടെങ്കിലും ഒരു ഇൻഫ്രാസ്ട്രക്ചർ നമുക്ക് അത്രയും തന്നെ ഇല്ല. നിങ്ങളെ സഹായവും നിങ്ങൾക്ക് ആവശ്യമുണ്ട്. വരുമ്പോൾ ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റ് സന്ദർശിക്കുക. പിന്നെ നമുക്ക് കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടി തന്നെ FCCA, അതായത് ഫാത്തിമ കെമിസ്ട്രി അലുമ്നി അസോസിയേഷൻ എന്ന് പറഞ്ഞൊരു അസോസിയേഷനുണ്ട്. അതെല്ലാ വർഷവും നവംബർ 2nd വീക്കിൽ കൂടുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ഈ ജനറൽ ബോഡി മീറ്റിംഗ് നമ്പർ 20th. അതിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. ഈ നവംബർ ഡിസംബർ 27 നടക്കുന്ന ചടങ്ങിന് ഒരു ഒത്തുകൂടലിന് എല്ലാ ആശംസകളും ഒന്നുകൂടി നേർന്നുകൊണ്ട് നിർത്തും. പഠിപ്പിച്ച അധ്യാപകരെയും പഠിച്ച കോളേജിനെയും അന്വേഷിച്ചു വന്നിരിക്കുന്ന നിങ്ങളെ ഞാൻ ഹൃദയം കൊണ്ട് അഭിനന്ദിക്കുന്നു. അധ്യാപകരോടും കോളേജിനോടുമുള്ള നിങ്ങളുടെ സ്നേഹവും നന്ദിയും ഞാൻ മനസ്സിലാക്കുന്നു. നത്തോലി ഒരു ചെറിയ മീനല്ല എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ ഈ പ്രവൃത്തി ഒരു ചെറിയ കാര്യമല്ല, സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഒരു വൻ കാര്യം തന്നെ. നിങ്ങൾ പ്രകടിപ്പിച്ച നന്ദിയും സ്നേഹവും എൻ്റെ ഹൃദയത്തിൻ്റെ ഓർമ്മത്തിൽ എന്നും ഞാൻ സൂക്ഷിക്കും, മങ്ങാതെ മായാതെ. നിങ്ങൾക്ക് എൻ്റെ മംഗളാശംസകൾ. First of all, I bow down to my teachers who are responsible for what I am today, and greetings to all my friends.
This reunion is indeed a fantastic initiative taken by Saji. Hats off to you, Saji. I'm really thrilled about this reunion, and it reminds me that it's almost 25 years that I have left my institution and my friends. At the same time, I'm very happy to meet and connect with all of them after 25 years, and I'm also very happy to meet my teachers and to visit my college, especially with my family members, so that I could show them where, especially to my kids, I could show them where their amma had studied. Really looking forward to that great moment and event. Thank you all. I'm Dr. Edison. I'm Dr. Edison. I'm Dr. Edison. I'm Dr. Edison. I'm Dr. ഞാനിപ്പോൾ ഇരിഞ്ഞാലക്കുടയിലാണ് താമസം. എൻ്റെ സ്വദേശം കൊല്ലമാണ്. ഇപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഭാര്യയും മൂന്ന് മക്കളും ഉണ്ട്. എൻ്റെ ഭാര്യ ടീച്ചറാണ്. മൂത്തത് മക്കളുടെ കൂട്ടത്തിൽ മൂത്തത് മോളാണ്. അവൾ പ്ലസ് ടു പഠിക്കുന്നു. ഇളയ രണ്ട് ആൺകുട്ടികൾ 10-ാം ക്ലാസ്സിലും 8-ാം ക്ലാസ്സിലും പഠിക്കുന്നു. 25 വർഷത്തിന് മുൻപേ നിങ്ങളെയൊക്കെ കണ്ടതാണ്. ഇപ്പോൾ നേരിട്ട് കാണുമ്പോൾ ആരെയൊക്കെ തിരിച്ചറിയാൻ പറ്റും എന്നൊന്നും എനിക്കറിയില്ല. കുറച്ച് പേരെയൊക്കെ എനിക്കറിയാം. എങ്കിലും നിങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ ഒന്ന് കാണാമെന്ന് ആഗ്രഹിക്കുന്നു. എനിവേ, ഈ ഒത്തുചേരുന്ന എല്ലാവിധ ആശംസകളും. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ഹരികുമാർ എ. ഞാനിപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് അനസ്തേഷ്യ ഡിപ്പാർട്ട്മെൻറ്റിലെ അസോസിയേറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നു. 26 വർഷത്തിന് ശേഷമാണ് നമ്മളെല്ലാവരും ഒന്നുകൂടി ഒത്തുചേരാൻ പോകുന്നത്. ഞാനൊരു വർഷം മാത്രമേ കെമിസ്ട്രി ബാച്ചിൽ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയം എൻട്രൻസിൻ്റെ MBBSൻ്റെ എൻട്രൻസിൻ്റെ പ്രിപ്പറേഷന് വേണ്ടി ഒരു എൻട്രൻസ് തൊഴിലാളിയായിട്ട് നടക്കുകയായിരുന്നു. നമ്മുടെ എല്ലാവരെയും പ്രിയങ്കരനായ നമ്മുടെ സജി സാറ് എന്നെ ഫോണിൽ വിളിച്ച് ഗെറ്റുവറിനെ പറ്റി സംസാരിച്ചപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ടായി. കാരണം എല്ലാവരും ഒന്നോടൊന്ന് കാണാൻ പറ്റുമല്ലോ. ഉറപ്പായും ആ ദിവസം ഞാൻ എത്തിച്ചേരാൻ തന്നെ ശ്രമിക്കും. ഈ സൗഹൃദം, ഈ കൂട്ടായ്മ എക്കാലവും നിലനിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തുടർന്നുള്ള എല്ലാ വർഷങ്ങളും ഈ ഗെറ്റ് ടുഗദർ ഉണ്ടാവണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം. ഈ ഗെറ്റ് ടുഗദർ ഒരു വൻ വിജയമായി തീരട്ടെ. താങ്ക്സ്. ഈ റോയൽ ടെമ്പിൾസ് ആർ ഗോയിങ് ടു ഹാവ് എ റീയൂണിയൻ വൺസ് അഗൈൻ ആഫ്റ്റർ ലോങ് 25 ഇയേഴ്സ്. ആ കോളേജ് ഡേയ്സ് വർ ഫിൽഡ് വിത്ത് എമോഷൻസ് ആൻഡ് എക്സൈറ്റ്മെൻറ്റ്. ഇറ്റ്സ് എ റിയാലിറ്റി ദാറ്റ് വി ആർ 46 നൗ, ബട്ട് ആഫ്റ്റർ 25 ഇയേഴ്സ് still we remember the old things that we did during our college days. We may not remember all the faces of our college friends, their names, but we still have given up judging the big things. So friends, we are waiting for the big moment and the exciting times that we are going to have during the reunion. Thank you. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും. 25 കൊല്ലം കഴിഞ്ഞ് കാണുന്നത് എല്ലാവരും എങ്ങനെ ഇരിക്കുമായിരിക്കും. എല്ലാവരും വയസ്സായി, പഴയ പിള്ളേർ തന്നെയാണോ? ഇതിനെ കുറിച്ചൊക്കെ നമുക്ക് ഭയങ്കര ആകാംക്ഷയുണ്ട്. പിന്നെ സജീവരെ വീട്ടിൽ പിന്നെ എല്ലാവരെയും കാണാൻ ഭയങ്കര കൊതിയായിട്ടുണ്ട്. ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട എൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ശ്യാമേട്ടെ നിങ്ങളുടെ മുമ്പ് പ്രസന്റീകരണം. ശ്യാം റെയിൽവേയിലാണ് വർക്ക് ചെയ്യുന്നത്. ശ്യാമിന് ലീവില്ലാത്തതുകൊണ്ട് ശ്യാം എത്തുന്നതെന്ന് വരുന്നില്ല. എൻ്റെ മോനെയും മോളെയും ഞാൻ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ എനിക്കൊരു കാര്യം എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് വാട്സാപ്പ് ഇല്ല. നിങ്ങളെല്ലാവരും വാട്സാപ്പിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും കണ്ടു കഴിഞ്ഞു. അപ്പോൾ എനിക്കിപ്പോഴും ആ എക്സൈറ്റ്മെൻ്റ് അതുപോലെ തന്നെ, കാരണം ഞാൻ എല്ലാവരെയും ആദ്യമായിട്ട് കാണാൻ പോകുന്നു 25 വർഷത്തിന് ശേഷം. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഭയങ്കര വലുതായി. അപ്പോൾ ഇനി ശേഷം കാഴ്ച. എൻ്റെ എല്ലാ ഗുരുജനങ്ങൾക്കും നമസ്കാരം. ഒപ്പം റോയൽ കെമിക്കോസ് 1993 എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ നേരുന്നു. നിങ്ങളെല്ലാവരും ഓർമ്മയുടെ ആഴങ്ങളിൽ മുങ്ങാങ്കുഴിയിടുന്ന ഈ സമയത്ത് സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ കരയിലിരിക്കേണ്ടി വന്നിരിക്കുകയാണ്. എനിക്ക് ദുഃഖമുണ്ട്. സന്തോഷമായി പരിപാടികൾ നടക്കട്ടെ. പിന്നെ ഇതിനുവേണ്ടി ഒരുപാട് എഫേർട്ട് എടുത്ത, ഈ പരിപാടി ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി ഒരുപാട് എഫേർട്ട് എടുത്ത സജി ഹെൻറിക്ക് പ്രത്യേകം താങ്ക്സ് പറയുകയാണ്. പിന്നെ ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്,
എൻ്റെ എല്ലാ കൂട്ടുകാരുടെയും ഗുരുജനങ്ങളുടെയും എല്ലാവരുടെയും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യം നന്നായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഗെറ്റ് ടുഗദർ ആശംസകൾ, ഒപ്പം ക്രിസ്തുമസ് ആശംസകൾ, ഒപ്പം പുതുവത്സര ആശംസകളും നേരുന്നു. എന്നെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അജയ് ആണ്, അജയ് അറിയാതെ. ഓക്കെ.